യുവതിയെ അടക്കിയതിനു ശേഷം കല്ലറയിൽ നിന്നും പതിവായി അലർച്ച. തുറന്നു നോക്കിയപ്പോൾ നാട്ടുകാർ ഞെട്ടി. യുവതിയെ അടക്കം ചെയ്ത ശേഷം കല്ലറയിൽ നിന്നും തുടർച്ചയായ അലർച്ച കേൾക്കുന്നതായി പരിസരവാസികളുടെ പരാതി. ഒടുവിൽ കല്ലറ തുറന്നു നോക്കിയപ്പോൾ എല്ലാവരും ഞെട്ടി. യുവതിയുടെ മൃതദേഹത്തിന്റെ നൈറ്റിയിലും കൈയിലും മുറിവുകൾ. കൂടാതെ ശവപ്പെട്ടിയിൽ മറിഞ്ഞുകിടക്കുന്ന രീതിയിലായിരുന്നു മൃതദേഹം കാണപ്പെട്ടത്. യുവതിയുടെ വിരലുകൾ ശവപ്പെട്ടിയിൽ അടർന്നു കിടന്നിരുന്നു. കല്ലറ പൊളിക്കുമ്പോൾ മൃതദേഹത്തിന് ചൂടുണ്ടായിരുന്നു എന്നും ചിലർ പറഞ്ഞു. ബ്രസീൽ സ്വദേശിയായ അൽമെഡ സാന്റോസ് എന്ന 37-കാരിയുടെ മരണശേഷമാണ് ഞെട്ടിക്കുന്ന സംഭവങ്ങളുണ്ടായത്. 2 ഹൃദയാഘാതങ്ങളെ തുടർന്ന് ആന്തരിക അവയവങ്ങൾ തകരാറായതിനാലാണ് യുവതി മരിക്കുന്നത്. തുടർന്ന് ബന്ധുക്കൾ മതാചാരപ്രകാരം ബ്രസീലിലെ സെഞ്ഞോറ സാന്റാന സെമിത്തേരിയിൽ മൃതദേഹം സംസ്കരിച്ചു. ഇതിനുശേഷം യുവതിയെ അടക്കം ചെയ്ത കല്ലറയിൽ നിന്ന് തുടർച്ചയായി അലർച്ച കേൾക്കുന്നതിനെ തുടർന്ന് സമീപവാസികൾ ബന്ധുക്കളെ വിവരം അറിയിക്കുകയായിരുന്നു. പരാതി സഹിക്കാൻ കഴിയാതെ ബന്ധുക്കൾ കല്ലറ തുറന്ന് പരിശോധിച്ചതായിരുന്നു. തന്റെ മക്കൾ രക്ഷപ്പെടാൻ ശ്രമിച്ചതാണ് പ്രദേശവാസികൾ കേട്ടതെന്നാണ് യുവതിയുടെ അമ്മ പറയുന്നത്. എന്നാൽ അലർച്ച കേട്ടു എന്ന് പറയുന്നത് ആളുകളുടെ തോന്നലാകാം എന്നാണ് മറ്റു ചിലർ പറയുന്നത്. യുവതിയുടെ മൃതദേഹം വീണ്ടും ആശുപത്രിയിലെത്തിച്ച് പരിശോധിച്ചെങ്കിലും മരിച്ചു എന്ന് അധികൃതർ അറിയിക്കുകയായിരുന്നു. നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മീഡിയ ബ്ലാസ്റ്റേഴ്സ്.